നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കുറേ സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൈനകരിയിൽ യുവതിയെ കാമുകനും കാമുകയും ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പോലീസ് രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ ചുരുളാണ് ഇപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട അനിത കാമുകനായിട്ടുള്ള പ്രതീക്ഷയിൽ നിന്ന് ആറുമാസം ഗർഭിണിയായിരുന്ന കാരണത്താലും ഇവരെ ഒഴിവാക്കുവാനും വേണ്ടിയിട്ടാണ് മറ്റൊരു കാമുകിയുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം ഞെട്ടൽ മാറുന്നതിന് തൊട്ടു മുൻപേ തന്നെ ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ മറ്റൊരു ട്വിസ്റ്റും സംഭവിച്ചിരിക്കുകയാണ്. വളരെ നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് അനിതയുടെ മൃതദേഹം സംസ്കരിക്കാനായി എത്തിയപ്പോൾ സംഭവിച്ചത്. ഇന്ന് അനിതയുടെ മൃതദേഹം സംസ്കരിക്കാനായി എത്തിയത് സഹോദരൻ മാത്രമായിരുന്നു. സംസ്കാരത്തിനായി കുട്ടികളെ ചാത്തനാട് ശ്മശാനത്തിലേക്ക് എത്തിക്കണമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഭർത്താവ് ഏറ്റെടുക്കാനായി തയ്യാറായിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. തന്നെയും മക്കളെയും ഉപേക്ഷിച്ച് പോയവൾക്ക് കർമ്മം ചെയ്യാൻ എൻ്റെ മക്കളെ വിടില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു ഭർത്താവ് ഉറച്ചു നിന്നതും. സ്ഥാനത്തെ പ്രധാന ജനപ്രതിനിധികൾ അടക്കം സംസാരിച്ചെങ്കിലും ഒന്നിനും തന്നെ അദ്ദേഹം വഴങ്ങിയിരുന്നില്ല. തുടർന്ന് അനിതയുടെ സഹോദരനാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്ത് സംസ്കാരം നടത്തിയത്. അനിതയ്ക്കെതിരെ കടുത്ത ഭാഷയിലാണ് ഭർത്താവ് പ്രതികരിച്ചതും. മക്കളുടെ പേര് ഈയൊരു സംഭവത്തിൽ വലിച്ചിഴച്ച് തങ്ങളെ ദ്രോഹിക്കരുതെന്നും പോലീസ് ഉദ്യോഗസ്ഥരോട് അയാൾ ആവശ്യപ്പെട്ടു. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികാരികളും ചേർന്നുകൊണ്ടാണ് മൃതദേഹ സംസ്കാരത്തിനായി സഹകരിച്ചതും. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം സഹോദരൻ ഏറ്റുവാങ്ങുകയായിരുന്നു ചെയ്തത്. പിന്നീട് ചാത്തനാട് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഒരു മകനും മകളുമാണ് അനിതയ്ക്ക് ഉണ്ടായിരുന്നത്. അനിത കാമുകനൊപ്പം പോയ ശേഷം കുട്ടികൾ ഭർത്താവിനൊപ്പമായിരുന്നു താമസിച്ചു പോരുന്നതും. അതേസമയം അനിതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുതിയ വെളിപ്പെടുത്തലുകളാണ് പോലീസ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട അനിത കാമുകനായിട്ടുള്ള പ്രതീക്ഷയിൽ നിന്ന് ഏകദേശം ആറുമാസം ഗർഭിണിയായിരുന്നെന്നും ഇവരെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് മറ്റൊരു കാമുകിയുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നു. പള്ളാതുരുത്തിയിൽ വെച്ചാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ള പ്രതീഷ് തന്നെ മറ്റൊരു കാമുകിയായിട്ടുള്ള കൈനഗരി സ്വദേശിനി രജനിയുടെ സഹായത്തോടെ അനിതയെ മൃഗീയമായി തന്നെ കൊലപ്പെടുത്തി ആറ്റിൽ തള്ളിയത്. രണ്ട് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകനായിട്ടുള്ള പ്രതീക്ഷിനൊപ്പം അനിത നാട് വിട്ടുപോവുകയായിരുന്നു ചെയ്തത്. കായംകുളത്തെ അഗ്രികൾച്ചർ ഫാമിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു ഇരുവരും തമ്മിൽ പരിചയപ്പെടുമ്പോഴും പിന്നീട് അത് പ്രണയമായി ബന്ധം വളർന്നതും. ഇത്തരത്തിൽ പ്രണയബന്ധം വളർന്നപ്പോൾ കുടുംബം ഉപേക്ഷിച്ച് നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. കോഴിക്കോടും തൃശ്ശൂരും പാലക്കാടും ജില്ലകളിലായി ഇരുവരും ഒട്ടേറെ കാലം താമസിച്ചു പോന്നു. ആലത്തൂരിലുള്ള ഒരു അഗ്രികൾച്ചർ ഫാമിലായിരുന്നു അനിത അവസാനമായി ജോലി ചെയ്തിരുന്നതും. ഇതിനിടെയായിരുന്നു ഗർഭിണിയായതും. ഈ ഒരു കാലയളവിൽ പ്രതീഷ് ഒരു സുഹൃത്തു വഴി കൈനകരിക്കാരിയായിട്ടുള്ള രജനിയെ പരിചയപ്പെടുകയും പിന്നീട് അവർ തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്തു. രജനി നേരത്തെ തന്നെ വിവാഹബന്ധം വേർപെടുത്തിയ യുവതിയായിരുന്നു. രജനിയുമായി ഒന്നിച്ചു കഴിയുന്നതിനിടെ പ്രതീഷ് ഗർഭിണിയായിട്ടുള്ള അനിതയെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി ആലത്തൂരിൽ നിന്നും രജനിയുടെ കൈനഗരിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ഇരുവരും ചേർന്ന് അനിതയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. മരണം സംഭവിക്കുമ്പോൾ അനിത ആറുമാസം ഗർഭിണിയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും ചേർന്ന് മൃതദേഹം ആറ്റിലേക്ക് തള്ളുകയാണ് ചെയ്തത്. വെള്ളിയാഴ്ചയായിരുന്നു കൊലപാതകം സംഭവിച്ചതും. ശനിയാഴ്ച രാത്രിയോടെ 7 മണിയോടെയാണ് പ്രദേശവാസികൾ പള്ളാതുരുത്തി അരയൻതോട് പാലത്തിന് സമീപം ആറ്റിൽ പൊങ്ങിയ നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയതും. തുടർന്നായിരുന്നു പോലീസ് എത്തുകയും കേസിൽ കാര്യമായിട്ടുള്ള അന്വേഷണം പുരോഗമിച്ചതും. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്കാണ് പിന്നീട് മാറ്റിയത്. ഞായറാഴ്ച അനിതയുടെ സഹോദരൻ എത്തിയിട്ടാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇന്നലെ നടന്നിട്ടുള്ള പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ഇന്ന് പ്രതികളെ പോലീസ് പിടികൂടിയത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.